2020 ഫെബ്രുവരി മാസം 13-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് കോഴിക്കോട് മാനനീയ പരമേശ്വർജിയുടെ സ്മരണ പുതുക്കുന്ന ആ സദസ്സിൽ ഞാനുണ്ടായിരുന്നു എങ്കിൽ ഞാൻ ഇതെല്ലാം അവിടെ പറയുമായിരുന്നു. വളരെ ചെറുപ്പത്തിലെ പരമേശ്വർജിയുമായിട്ട് എനിക്ക് ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. 1970-71 കാലയളവിൽ മഹാരാജാസ് കോളേജിൽ പഠിക്കുമ്പോൾ ഇടയ്ക്ക് അവിടെ വെച്ച് കാര്യാലയത്തിൽ പോകുമ്പോൾ വെറുതെ പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ വിരളമായിട്ട് പരമേശ്വർജി അവിടെയുണ്ട്. സെയിൻ്റ് ആൽബർട്ട്സ് കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ദേശീയ നേതാക്കന്മാർ ക്ലാസ് എടുക്കാൻ വരും ചെറിയൊരു സദസ്സിന്. ഒരിക്കൽ പരമേശ്വർജി 1975 ഒരിക്കൽ വന്നിട്ടുണ്ട്. പിന്നെ പരമേശ്വർജിയായിട്ട് ബന്ധം വളരെ ഗാഢമായിട്ടുണ്ടാവുന്നത് 1982 December 31 ഞാൻ CSIR സയൻറ്റിസ്റ്റായിട്ട് തിരുവനന്തപുരത്ത് ജോയിൻ ചെയ്യുന്നു. ഹൈദരാബാദിൽ എൻ്റെ PhD വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരുവനന്തപുരത്ത് ജോയിൻ ചെയ്തപ്പോഴാണ് അന്ന് മാധവ്ജി എൻ്റെ വീട്ടിലേക്ക് വന്ന് പറയുകയുണ്ടായി, ഗവൺമെൻറ് സംവിധാനം ഉപയോഗിച്ച് നമ്മുടെ പൈതൃകത്തിലെ വിഷയങ്ങൾ ഗവേഷണം നടത്തി ലോകത്തെ അറിയിക്കണമെന്ന്. മാധവ്ജി എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് പറഞ്ഞത്. ആ വർഷം തന്നെയായിരുന്നു വിജയദശമി ദിവസം ഭാരതീയ വിചാരകേന്ദ്രം തുടങ്ങിയത്. ആ വിചാരകേന്ദ്രത്തിൻ്റെ പല പരിപാടികളിലും പങ്കെടുക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. നമ്മളെല്ലാം ചിന്തിക്കുന്ന മാതിരിയല്ല പരമേശ്വർജി പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. കുറേ ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അതിന് ചിലപ്പോൾ ഒരു കൗണ്ടർ ചോദ്യമായിരിക്കും തിരിച്ച് ചോദിക്കാം. ചിലപ്പോൾ വളരെ വിരളമായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, കമ്പ്യൂട്ടർ വൈറസ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊരു ചോദ്യം എന്നോട് ചോദിച്ചു. ഞാനാണെങ്കിൽ ലോക മണ്ടത്തരത്തിൻ്റെ ഉത്തരമാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അത് കേട്ടുകൊണ്ട് വേറൊരാൾ കമ്പ്യൂട്ടർ എക്സ്പെർട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ശരിക്കും വൈറസ് എന്ന് പറയുന്ന വൈറസിനെ കുറിച്ച് തന്നെ പറഞ്ഞു കൊടുത്തു. എൻ്റെ സബ്ജക്റ്റ് ബയോകെമിസ്ട്രിയും കൂടി ആയതുകൊണ്ട്. പക്ഷേ മറ്റേ വ്യക്തി പറഞ്ഞു കൊടുത്തു, ആ വൈറസ് അല്ല, ഇതൊരു സോഫ്റ്റ്വെയറാണ് എന്ന് പരമേശ്വർജിക്ക് പറഞ്ഞു കൊടുത്തു. ഞാൻ ഇത്രയും വലിയൊരു മണ്ടത്തരം പറഞ്ഞിട്ട് പരമേശ്വർജി ഒരക്ഷരം പോലും എന്നോട് ചോദിച്ചില്ല, ഗോപാലകൃഷ്ണൻ എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന്. ധാരാളം കാര്യങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ചർച്ച ചെയ്യാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സംസ്കൃതി ഭവനിൽ പോയിട്ട് ഓരോ വിഷയങ്ങളെക്കുറിച്ച് നമ്മളുടെ വീക്ഷണം പരമേശ്വർജി ശ്രദ്ധിക്കാറുണ്ട്. 1985 ചങ്ങനാശ്ശേരിയിൽ പരമേശ്വർജിക്ക് പോകേണ്ട ഒരു പരിപാടിയിൽ പരമേശ്വർജിക്ക് പെട്ടെന്ന് പോകാൻ പറ്റാതെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, വേറൊരാളെ അയക്കാൻ എനിക്ക് താല്പര്യമില്ല, ഗോപാലകൃഷ്ണൻ പോകണം എൻ്റെ പ്രതിനിധിയായിട്ട് എന്ന് പറഞ്ഞു. ഞാനവിടെ പോവുകയും ചെയ്തു. അവിടെ ചെന്നപ്പോഴത്തേക്കും ആ പരിപാടിയിൽ എന്നെ സ്വീകരിച്ച വ്യക്തികൾ പറഞ്ഞത്, പരമേശ്വർജി പറഞ്ഞത് എനിക്ക് തുല്യനായിട്ടുള്ള ഒരു വ്യക്തി വരുന്നുണ്ട്, അദ്ദേഹത്തിനെ ആദ്യമായിട്ടാണ് ഞാൻ അയക്കുന്നത്, നേരിട്ട് ഇങ്ങനെ പറഞ്ഞ് അയക്കുന്നത്, വേണ്ട രീതിയിൽ അദ്ദേഹത്തിനെ സ്വീകരിച്ചോളണമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് അവർ പറയുകയുണ്ടായി. വളരെ അത്ഭുതം തോന്നി. നല്ല രീതിയിൽ ഞാൻ ക്ലാസ് എടുത്തിരുന്നു. വൈകുന്നേരം ഞാൻ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് എത്തിയപ്പോൾ, രാത്രി എത്തിയപ്പോൾ പരമേശ്വർജി വിളിച്ച് എങ്ങനെയുണ്ട് പരിപാടിയും ചോദിച്ചു. ഒരിക്കൽ ചിന്മയാനന്ദൻ, സ്വാമി ചിന്മയാനന്ദൻ്റെ പരിപാടി കൊല്ലത്തുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു. ചിന്മയാനന്ദൻ അതി കഠിനമായിട്ടുള്ള ഇംഗ്ലീഷിൽ പലതും പറഞ്ഞപ്പോൾ പരമേശ്വർജി തൊട്ടടുത്ത് നിന്നുകൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് വളരെ വേദന തോന്നി. ചിന്മയാനന്ദൻ എന്ന് പറയുന്ന സ്വാമിജി മലയാളിയാണ്. അദ്ദേഹത്തിന് മലയാളം പറയാൻ പറ്റാതെ ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് എന്തിനാ പരമേശ്വർജിയെ പോലെ ഇത്രയും വലിയൊരു മനുഷ്യനെ കൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യിക്കുന്നതെന്ന് എനിക്ക് തോന്നി. അതിനേക്കാളും വിചിത്രമായിട്ട് സംഭവിച്ചത്, ചിന്മയാനന്ദ സ്വാമി എന്തെല്ലാമോ പറഞ്ഞിട്ട് ഈ ട്രാൻസ്ലേഷൻ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ അദ്ദേഹം പരമേശ്വർജിയോട് പറഞ്ഞു, ഡോണ്ട് വറി, ഐ ഷാൽ കണ്ടിന്യൂ എന്നും പറഞ്ഞ് അദ്ദേഹം ഇംഗ്ലീഷിൽ കണ്ടിന്യൂ ചെയ്തു. പരമേശ്വർജിയുടെ ട്രാൻസ്ലേഷനോട് അത്ര താല്പര്യം ഇല്ലാതിരുന്നത് കൊണ്ടാണെന്ന് മുമ്പിലുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ പരമേശ്വർജിക്ക് യാതൊരു വികാരവും വ്യത്യസ്തമായിട്ടുണ്ടായിരുന്നില്ല. വളരെ അത്ഭുതകരമായിട്ടായിരുന്നു. എൻ്റെ അച്ഛൻ മരിച്ചപ്പോഴത്തേക്ക് തൃപ്പൂണിത്തുറയിലേക്ക് പരമേശ്വർജി വന്നു. 5 വീടുകൾ
ഒരുമിച്ചാണ് ഞങ്ങളുടെ ക്യാമ്പസിൽ തൃപ്പൂണിത്തുറയിലുള്ളത്. അതിലെ ഏതെങ്കിലും തരത്തിലുള്ള വിചാരകേന്ദ്രത്തിൻ്റെ എന്തിൻ്റെങ്കിലൊക്കെ മീറ്റിംഗ് നടക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് വീടുകളിലേക്ക് മാറും. രണ്ട് വീട്ടിൽ മറ്റ് പ്രവർത്തകർക്ക്, പരിവാര സംഘടനയിലെ പ്രവർത്തകർക്ക് താമസിക്കാനായിട്ട് ഞങ്ങൾ കൊടുക്കും. ഞങ്ങൾ അഞ്ച് പ്രദേശം ഈ ഒരു കർമ്മമണ്ഡലത്തിലുള്ളവരാണ്. അതുകൊണ്ട് പരമേശ്വർജി ഒരിക്കൽ ചോദിച്ചു, എന്നാണ് ഈ ചടങ്ങുകളൊക്കെ കഴിയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ 16 അടിയന്തരം വൈകുണ്ഠ സമാരാധന എന്ന് പറഞ്ഞു. എന്താ വൈകുണ്ഠ സമാരാധനയുടെ അർത്ഥം എന്ന് ചോദിച്ചു. അച്ഛൻ്റെ ആത്മാവ് സ്വർഗത്തിലേക്ക് പോകുന്നു, വൈകുണ്ഠത്തിലേക്ക് പോകുന്നു എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പിന്നെ വൈകുണ്ഠത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വർഷാവർഷം ശ്രാദ്ധമിടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. എനിക്കതിന് ഉത്തരം കിട്ടിയില്ല. വെറുതെ ചുമ്മാ ചോദിച്ചതാണ് പരമേശ്വർജി. അങ്ങനെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പിന്നെ അതിൻ്റെ ഉത്തരവൊന്നും കത്ത് നിൽക്കാറില്ല പരമേശ്വർജി. വളരെ ഗംഭീരമായിട്ടുള്ള കുറേയധികം അനുഭവങ്ങൾ പരമേശ്വർജിയായിട്ട് എല്ലാ കാര്യത്തിലും. ചില വിഷയങ്ങളൊക്കെ നമ്മൾ പ്രഭാഷണം നടത്തുമ്പോൾ, പ്രഭാഷണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ട് പരമേശ്വർജി പറയും, അന്ന് പറഞ്ഞത് വളരെ നന്നായിരുന്നു എന്ന് പറയും. സ്വദേശി സയൻസ് മൂവ്മെൻറ്റിൻ്റെ ഒരു വലിയ പരിപാടി നടക്കുമ്പോഴത്തേക്കും ECG സുദർശൻ അതിലുണ്ടായിരുന്നു, ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ. ECG സുദർശൻ പറഞ്ഞ ഓരോ വരികളും ഓരോ വരിയും പരമേശ്വർജി എത്ര ശ്രദ്ധയോടുകൂടിയാണ് കേട്ടുകൊണ്ടിരുന്നത്. അവസാനം അദ്ദേഹം പരമേശ്വർജിയുടെ അടുത്ത് വന്നിട്ട് പരമേശ്വർജിയുടെ കയ്യ് ECG സുദർശൻ അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് തേർത്ത് പിടിച്ച്, അങ്ങയുടെ വാക്കുകളും വരികളും എനിക്ക് എന്ന് മാർഗദർശകമായിരിക്കും എന്ന് ECG എണ്ണക്കൽ ചാക്കോ ജോർജ് സുദർശൻ പരമേശ്വർജിയോട് പറഞ്ഞത് എൻ്റെ തൊട്ടടുത്തിരുന്നുകൊണ്ടാണ്. പരമേശ്വർജി തിരിച്ചു പറഞ്ഞു, അങ്ങയെപ്പോലെ ടെക്സാസ് യൂണിവേഴ്സിറ്റിയിലെ വിസിറ്റിംഗ് പ്രൊഫസറായിട്ടുള്ള ഒരു വ്യക്തി ഭാരതീയ പൈതൃകത്തെക്കുറിച്ച് ഇത്രയും അഗാധമായി പറയുന്നത് ഞങ്ങൾക്കെല്ലാം അമ്പരപ്പുളവാക്കുന്നതും ആത്മസംതൃപ്തി ഉളവാക്കുന്നതും ആണെന്ന് പറയേണ്ടായി. അങ്ങനെ വളരെ കാര്യമായിട്ടുള്ള കുറേ പോയിന്റുകൾ പരമേശ്വർജി മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സംസാരിക്കുന്നതും പറയുന്നതുമെല്ലാം കേൾക്കാറുണ്ട്. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ പരമേശ്വർജിയുടെ YMCA മീറ്റിംഗൊക്കെ നടക്കുമ്പോൾ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന വീക്ഷണമേ ആവില്ല പരമേശ്വർജി പ്രസൻറ്റ് ചെയ്യുന്നത്. ഒരിക്കലും കാര്യാലയത്തിൽ ഇരിക്കുമ്പോഴത്തേക്കും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ കുറേ പ്രൊഫസർമാരുണ്ടായിരുന്നു, കുര്യാക്കോസ്, കുരുവിള, മാധവൻ എന്നുള്ളവരൊക്കെ പറഞ്ഞു എന്നെ പരിചയപ്പെടുത്തി, ഇത് ഗോപാലകൃഷ്ണനാണ് എന്ന് പരിചയപ്പെടുത്തി. തിരിച്ച് അവരെ എനിക്ക് പരിചയപ്പെടുത്തിയത് ഇവർ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാരാണ്. നമ്മുടെ ഭാരതീയ ശാസ്ത്ര പൈതൃകത്തെക്കുറിച്ച് വളരെ ധന്യമായിട്ട് അറിയാവാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇടയ്ക്കിടയ്ക്ക് അവരിങ്ങോട്ട് വരാറുണ്ട് എന്ന് പറയേണ്ടായി. ഞാനൊരു പുസ്തകം എഴുതി, ഭാരതീയ വിചാരധാര എന്ന പുസ്തകം, അത് പരമേശ്വർജിക്ക് കൊടുത്തു. പരമേശ്വർജി അത് വായിക്കാതെ MA കൃഷ്ണൻ സാറിന് കൊടുത്തു. MA കൃഷ്ണൻ സാർ ഒരു 7-8 മാസം അവിടെ വെച്ചു. ഞാനത് തിരിച്ചു കൊണ്ടുവന്നു, വേദനയോടുകൂടി തിരിച്ചു കൊണ്ടുവന്നു. എന്തുകൊണ്ടാണാവോ പരമേശ്വർജി അത് വായിച്ചു പോലും നോക്കിയില്ല, MA കൃഷ്ണൻ സാറും വായിച്ചു പോലും നോക്കിയില്ല. പക്ഷേ ഞാനത് പ്രിൻ്റ് ചെയ്യാൻ തീരുമാനിച്ചതിന് ശേഷം പരമേശ്വർജിയോട് പറഞ്ഞു, ഒരു വരി ഈ പുസ്തകത്തെക്കുറിച്ച് എഴുതി തരണമെന്ന്. പരമേശ്വർജി പറഞ്ഞു, ആരെങ്കിലും ഈ ലോകത്തിൽ ചെയ്യേണ്ട ഒരു മഹത്തായ വർക്ക് ഡോക്ടർ ഗോപാലകൃഷ്ണൻ ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ സ്വകാര്യമായിട്ട് എന്നോട് പറഞ്ഞു, ഭാരതീയ വിചാരധാര എന്ന പേര് മാറ്റാൻ പറ്റുമോ എന്ന് മാത്രം ചോദിച്ചു. അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായിരുന്നില്ല. പിന്നീടാണ് എനിക്ക് തോന്നിയത്, നമ്മുടെ ഗുരുജിയുടെ വിചാരധാര എന്ന പുസ്തകവും ഭാരതീയ വിചാരധാര എന്ന എൻ്റെ പുസ്തകവും തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജ് വിചാരകേന്ദ്രത്തിൻ്റെ അകത്ത് തുടങ്ങണം, വിചാരകേന്ദ്രത്തിൻ്റെതായിട്ടുള്ള എല്ലാ പബ്ലിക്കേഷൻസും ബാക്കിയെല്ലാം അതിൻ്റെ തന്നെ ഫിനാൻഷ്യൽ സപ്പോർട്ടോടുകൂടി തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പരമേശ്വർജിയോട് പറഞ്ഞപ്പോൾ പരമേശ്വർജി പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് എഴുതി തരാൻ പറഞ്ഞു. ഞാനതെല്ലാം എഴുതി കൊടുത്തു, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അന്ന് എഴുതി കൊടുത്തത്. അതെല്ലാം പരമേശ്വർജി വായിച്ചു നോക്കിയിട്ട് ഒരു താല്പര്യവും ഇല്ലാത്ത വിധത്തിൽ ഒരു വരി പറഞ്ഞു, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജ് എന്ന് വേണ്ട, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൾച്ചറൽ ഹെറിറ്റേജ് എന്ന് ആക്കൂ എന്നിട്ട് എഴുതി തരൂ പറഞ്ഞു. ഞാൻ അങ്ങനെ ആക്കിയിട്ട് അവിടെ എഴുതി കൊടുത്തു. പരമേശ്വർജി അത് സൈഡിൽ വെച്ചേ ഉള്ളൂ, അത് കാര്യകാരണി ബൈടെക്കിൽ വെക്കാമെന്നും പറഞ്ഞു. പരമേശ്വർജി ഒന്നും ചെയ്തില്ല. കുറേ കാലം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പരമേശ്വർജി അടുത്ത് പോയി. എനിക്ക് പിന്നീട് മനസ്സിലായി, ഒരിക്കലും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജ് എന്ന സംഘടന വിചാരകേന്ദ്രത്തിനകത്ത് തുടങ്ങരുത് എന്നുള്ളത് തന്നെയായിരുന്നു പരമേശ്വർജിയുടെ ഉദ്ദേശലക്ഷ്യങ്ങളെല്ലാം. ചിന്മയാനന്ദൻ്റെ ഗുരു അദ്ദേഹത്തിൻ്റെ 3-4 ശിഷ്യന്മാരോട് ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട, വേറെ വേറെ ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കാൻ നിർദ്ദേശിച്ചതുപോലെ അകത്ത് പ്രവർത്തിച്ചാൽ പരിമിതി ഉണ്ടാവും, പുറത്ത് പ്രവർത്തിച്ചാൽ പരിമിതി ഉണ്ടാവില്ല എന്ന ഉദ്ദേശം കൊണ്ട് തന്നെ ആയിരിക്കണം
എന്ന് ഞാൻ പരമേശ്വർജി അതിനെക്കുറിച്ച് മറുപടി തരാതെ വന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അത് മാത്രമല്ല, പരമേശ്വർജിയും കെ ഐ വാസുവും ഇടയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരാറുണ്ട്. ഒരിക്കൽ ഞാൻ പറഞ്ഞു, വെറുതെ എങ്ങനെയോ പറഞ്ഞു, രണ്ടു പേർക്ക് പ്രായമായി, ഷുഗറിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് പായസം ഉണ്ടാക്കിയില്ല പറഞ്ഞു. പരമേശ്വർജി പറഞ്ഞു, അങ്ങനെ പറയണ്ട, പായസം തരാനുള്ള മനസ്സില്ല എന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഷുഗറിൻ്റെ പ്രോബ്ലം ഒന്നുമില്ല. ധാരാളം വീടുകളിൽ ചിലപ്പോൾ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് അവർ പറയാറുണ്ട്, ഞങ്ങൾക്ക് ഷുഗറിൻ്റെ പ്രോബ്ലം ഉണ്ടോയെന്ന് ചോദിക്കാറുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പറയാതെ ഇവർ തന്നെത്താനെ അങ്ങോട്ട് ഷുഗറിൻ്റെ പ്രോബ്ലം ഉണ്ടെന്ന് വിചാരിക്കാൻ പോണത് എന്തിനാ, ഞങ്ങൾക്ക് ഷുഗറിൻ്റെ പ്രോബ്ലം ഇല്ല, പായസം ഇഷ്ടമാണ്, മധുരം വളരെ ഇഷ്ടമാണ് എന്ന് പറയുകയും ചെയ്തു. മഹാഭാഗ്യത്തിന് അന്ന് കുറേ ലഡു ഉണ്ടായിരുന്നത് കൊണ്ട് പായസത്തിന് പകരം ആ ലഡു അവർക്ക് കൊടുക്കുകയും ചെയ്തു. നമ്മുടെ ഡോക്ടർ കെ ഐ വാസു പരമേശ്വർജിയോട് പറഞ്ഞു, സ്വദേശി സയൻസ് മൂവ്മെൻറ്റിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണ്. നമ്മുടെ വേദങ്ങൾ അറിയാം, സംസ്കൃതം അറിയാം, പൈതൃകം അറിയാം, മോഡേൺ സയൻസും അറിയാം. പരമേശ്വർജി തന്നെ ഗോപാലകൃഷ്ണനോട് അതിൻ്റെ ചാർജ് ഏറ്റെടുക്കാൻ പറയണം എന്ന് പറഞ്ഞു. പരമേശ്വർജി വെറുതെ എൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചേ ഉള്ളൂ. ഇങ്ങനെ പരമേശ്വർജിയുടെ വളരെ വളരെ, ഞാൻ നേരത്തെ പറഞ്ഞത് കൂടാതെ, നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയിലെ സെനറ്റ് ഹാളിലും സെനറ്റ് ചേമ്പറിലും പരമേശ്വർജിയുടെ പരിപാടികളൊക്കെ കേൾക്കാൻ ധാരാളം പേര് വരാറുണ്ട്, കൂടെ നിൽക്കാറുണ്ട്. 80-ാമത്തെ വയസ്സിൽ പരമേശ്വർജിയോട് അഭ്യർത്ഥിച്ചു, പരമേശ്വർജിയുടെ 80-ാമത്തെ വയസ്സിൻ്റെ മെമ്മോറിയലായിട്ട് ഒരു സ്ഥാപനം, ഒരു ബിൽഡിംഗ് ഉണ്ടാക്കണം എന്ന് ഞാൻ പറഞ്ഞു. പരമേശ്വർജി അത് കേട്ട ലക്ഷണം പോലും കാണിച്ചില്ല. അന്ന് കെ ഐ വാസുവും അത് പറഞ്ഞു, ഗംഗാധരൻ സാറും ടി ബി ജി ആർ ഐയിലെ ഡയറക്ടറും അത് പറഞ്ഞു, പല പ്രഗത്ഭരും അത് പറഞ്ഞുവെങ്കിലും പരമേശ്വർജി അത് കേട്ടതേയില്ല. ഏതായാലും വളരെ ധന്യമായിട്ടുള്ള അനുഭവങ്ങളുടെ പരമ്പരയാണ് പരമേശ്വർജിയായിട്ട് അമേരിക്കയിൽ അദ്ദേഹത്തിനെ കണ്ടപ്പോഴും വളരെ കാര്യമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറയുകയുണ്ടായി. ഒരു വലിയ അനുഭവ സമ്പത്ത് എനിക്ക് പരമേശ്വർജിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ എങ്ങനെ പ്രസംഗിക്കണം, എങ്ങനെ കാര്യങ്ങൾ വീക്ഷിക്കണം, എങ്ങനെ വിലയിരുത്തണം, എങ്ങനെ അത് ജനങ്ങളുടെ മനസ്സിലെത്തിക്കണം, അതെങ്ങനെ ചിരിച്ചുകൊണ്ട് ചെയ്യണം, അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ചിന്മയാമിഷൻ എന്ന ഹിന്ദുക്കളുടെ സ്കൂളും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളും തമ്മിൽ വ്യത്യാസമുണ്ട്. അവർക്ക് ഫോറിൻ പൈസ കിട്ടുന്നുണ്ട്, ഹിന്ദു സ്കൂളുകൾക്ക് ഫോറിൻ പൈസ കിട്ടുന്നില്ല. അതുകൊണ്ട് രണ്ട് വ്യത്യസ്ത രീതിയിൽ വേണം അത് കൈകാര്യം ചെയ്യാനെന്ന് പറഞ്ഞപ്പോൾ കൂടെയുള്ളവരെ എതിർത്തു. പക്ഷേ പരമേശ്വർജി അതിൽ തന്നെ പിടിച്ചു നിന്നു, രണ്ട് വീക്ഷണത്തോടുകൂടി കാണണമെന്ന് ഉറപ്പിച്ച് പരമേശ്വർജി പറഞ്ഞു. ഏതായാലും അനവധി ജന്മത്തിൻ്റെ സുഹൃതം പോലെ പരമേശ്വർജിയായിട്ട് ബന്ധപ്പെടാനും പരമേശ്വർജിയിൽ നിന്ന് ആവേശം ഉൾക്കൊള്ളാനും പല കാര്യങ്ങളും ചങ്കൂറ്റത്തോടുകൂടി പച്ചയ്ക്ക് പറയാനും എല്ലാം, ഒരുപക്ഷെ എനിക്ക് കുറച്ച് അഹങ്കാരമുണ്ടെന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം നമ്മുടെ ടാഗോർ ഗാർഡൻസ് ടാഗോർ തിയേറ്ററിൽ അതിഗംഭീരമായിട്ട് 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഭഗവത്ഗീതയുടെ ഒരു സെമിനാർ 5 ദിവസം നിന്നപ്പോൾ എന്നെ വിളിച്ചില്ല. അഹങ്കാരം ഗോപാലകൃഷ്ണൻ്റെ ഒന്ന് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം വിളിക്കാതിരുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും ധന്യമായിട്ടുള്ള ഈ അനുഭവങ്ങൾ ഞാൻ 13-ാം തീയതി February 13 വൈകുന്നേരം 5 മണിക്ക് കോഴിക്കോട് നടക്കുന്ന ഈ പരമേശ്വര സ്മൃതി എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടിയിരുന്നെങ്കിൽ പറയുമായിരുന്നു. പക്ഷേ ഞാൻ കോഴിക്കോടല്ല, തിരുവനന്തപുരത്താണ്. അതുകൊണ്ട് എനിക്കതിൽ പങ്കെടുക്കാൻ സാധിക്കുകയുമില്ല. അപ്പോൾ അവിടെ പറയുന്നത് ഞാനിപ്പോൾ ഇവിടെ എൻ്റെ മൊബൈൽ ഫോണിലൂടെ വീഡിയോ ആക്കി റെക്കോർഡ് ചെയ്തിട്ട് പരമേശ്വർജിയുടെ, എൻ്റെ ഗുരുവായ പരമേശ്വർജി, എന്നെ ഞാനാക്കി മാറ്റിയ പരമേശ്വർജിയുടെ പാദങ്ങളിൽ ഈ ഓർമ്മകൾ സമർപ്പിക്കുന്നു. ഒരു ഓർമ്മയല്ല, ഒരു പുസ്തകം തന്നെ എഴുതാനുണ്ട്. എൻ്റെ ഓട്ടോബയോഗ്രഫിയിൽ പരമേശ്വർജിയെക്കുറിച്ച് ധാരാളം എഴുതിയിട്ടുണ്ട്. 5 വോളിയത്തിലും അവിടെ അവിടെ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതെല്ലാം ഹൃദയം നിറഞ്ഞ പരമേശ്വർജിയുടെ വാക്കുകളും വരികളും വീക്ഷണങ്ങളും പ്രവൃത്തികളും കർമ്മങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ചേർത്തിട്ടാണ്. പ്രണാമമുണ്ട് പരമേശ്വർജിക്ക്. ഈ ആവേശം എന്നും ഭൂമിക്ക് സുഗന്ധമായിട്ട് ജീവിക്കാൻ പരമേശ്വർജി ഞങ്ങളെ പഠിപ്പിച്ചു, എന്നെയും പഠിപ്പിച്ചു. അതുപോലെ തന്നെ ജീവിക്കുമെന്ന് പരമേശ്വർജിയുടെ ആത്മാവിന് വാക്കു കൊടുത്തുകൊണ്ട് ആ ആത്മാവിന് നന്മയുടെ പന്ഥാവിലൂടെ പോകാൻ അഗ്നേ നയസുവധാ രായേ അസ്മാൻ വിശ്വാനി ദേവാ വയുനാനി വിദ്വാൻ യുയോധ്യസ്മജുഹുരാണമേനോ ഭൂയിഷ്ഠാം തേനമ ഉക്തിം എന്ന വിശാവാസ്യോപനിഷത്തിലെ 18-ാമത്തെ മന്ത്രം പ്രണാമത്തോടുകൂടി പരമേശ്വർജിയുടെ പാദങ്ങളിൽ അർപ്പിക്കുന്നു. പ്രണാമം. നമസ്കാരം.